ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ദിയാസ് ഫുഡ് ഹബിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ടവിഭവമായ ബീഫ് ഉലർത്തിയതാണ് ഇന്ന് തയ്യാറാക്കുന്നത്. തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ട് നാടൻ രീതിയിൽ വിറകടുപ്പിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പണ്ടുകാലത്ത് നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന അതേ രീതിയിലുള്ള വിറകടുപ്പിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അടുപ്പിലൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങാക്കൊത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിൽ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം സവാള ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന 1 കപ്പ് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് പെട്ടെന്ന് വെന്തിട്ടണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. പക്ഷേ നമ്മൾ ഈ വിറകടുപ്പിൽ തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ബീഫും സവാളയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സ്പൈസി ആയിരിക്കും. എരിവ് കൂടുതൽ വേണ്ടാത്തവർ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കണം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ട് ബീഫിലേക്ക് പിടിക്കണം. അതുവരെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂട് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ഒന്നുകൂടി അങ്ങ് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ബീഫ് നന്നായിട്ട് വെന്ത് വരാനായിട്ട് അരമണിക്കൂറിൽ കൂടുതൽ എന്തായാലും എടുക്കും. അപ്പോഴേക്കും നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നോളും. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ടൈം ആയിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിച്ചതും വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അവസാനം ഇതുപോലെ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ബീഫിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചധികം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5-6 അല്ലി ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കപ്പയും കൂടെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കപ്പയുടെ കൂടെ ബീഫ് ഉലർത്തിയത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കപ്പയുടെ കൂടെ മാത്രമല്ല, പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. താങ്ക്